ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു S&T ഫുഡീസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസ്ക് മിലൻ ഷേക്ക് ആയിട്ടാണ്. നല്ല ചൂടുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ് ഇത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീഡിയം സൈസ് മസ്ക് മിലൻ ആണ്. എന്നിട്ടിത് രണ്ടായിട്ട് മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ട് സ്കൂപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പീസസ് ആക്കി എടുത്തു വെച്ച മസ്ക് മിലൻ ഇട്ട് വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത് മാറ്റി വെക്കണേ. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 കപ്പ് വെള്ളം ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ ചവ്വരി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വരുന്ന ഓൾ എന്ന ബെൽ ഐക്കോൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. വെന്ത് കഴിയുമ്പോൾ ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കണേ. കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പശയെല്ലാം ഒന്ന് പോയി കിട്ടാനാണ്. ഇതേ പാനിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കലക്കിയതും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ട് കുറുകി കഴിയുമ്പോൾ ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും ചേർത്ത്, നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്കിന് പകരം ഷുഗർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ ഹാഫ് ഷുഗറും ഹാഫ് കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ചെറുതായിട്ട് കുറുകി കഴിയുമ്പോൾ അടിച്ചു വെച്ച മസ്ക് മിലൻ ജ്യൂസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ജ്യൂസ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ചു വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ കുതിർത്ത് വെച്ച സബ്ജ സീഡും ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്.
ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കുറച്ച് ബദാമോ നട്ട്സോ പിസ്തയോ ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഈ മസ്ക് മില്ലൻ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.